നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് സാഗർ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്, നിങ്ങളെല്ലാവരും കൺഫ്യൂഷൻ അടിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുന്ന ഒരു സംഭവത്തിന് ഒരു സൊല്യൂഷൻ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഇപ്പോൾ തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് നമ്മുടെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കുറച്ച് സ്പെസിഫിക് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. നിങ്ങൾക്കിത് വായിച്ചു നോക്കാം. ഇതിൽ ആദ്യമേ പറഞ്ഞിരിക്കുന്ന ഒരു ഫിഫ്ത്ത് പോയിന്റ് വരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അത് ഇതുവരെ നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ സിക്സ്ത് പോയിന്റാണ്. സിക്സ്ത് പോയിന്റ്, അതായത് ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നോക്കി, സിക്സ്ത് പോയിന്റിലെ പോയിന്റ് എ, സ്റ്റുഡൻസ് മസ്റ്റ് റൈറ്റ് ഓൺലി ദ കീ ഓർ ഫൈനൽ ആൻസർ ഇൻ ദ ഗിവൺ ആൻസർ ഷീറ്റ് ഓഫ് പ്രാക്ടിക്കൽ ക്വസ്റ്റൻസ്. കണ്ടോ, അതായത് നമ്മുടെ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് അല്ലേ നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ടി വരുന്ന കുറേ വർക്കിംഗ് നോട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കുറേ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതായിരുന്നു, എങ്ങനെയായി വർക്കിംഗ് നോട്ട് എഴുതുക, നമ്മൾ വർക്കിംഗ് നോട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടേതായ രീതിയിലാണ്, ഇതൊക്കെ ടൈപ്പ് ചെയ്ത് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിലരുടെ പരിപാടിയല്ല അത്. വർക്കിംഗ് നോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് നമുക്ക് എന്താണ് ആ ആൻസർ കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗം നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം, പക്ഷേ അതൊക്കെ ഈ ഒരു കമ്പ്യൂട്ടറിൽ ടൈപ്പ് ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നോക്കി, സ്റ്റുഡൻസ് മസ്റ്റ് റൈറ്റ് ഓൺലി കീ ഓർ ഫൈനൽ ആൻസർ ഇൻ ദ ഗിവൺ ആൻസർ ബോക്സ്. കണ്ടോ, നമുക്ക് ആൻസർ എഴുതാൻ തന്നിരിക്കുന്ന ആ ഒരു സ്പേസിലെ പ്രാക്ടിക്കൽ പ്രോബ്ലത്തിൻ്റെ ആൻസർ, ഫൈനൽ ആൻസർ മാത്രം എഴുതിയാൽ മതി. ഓക്കെ, റെഫർ ആൻസർ ബോക്സ് ഇൻ ദ അപ്ലോഡഡ് എം ടി പി. എം ടി പിയിൽ തന്നിരിക്കുന്ന ആ സ്ഥലത്ത് ആൻസർ ആൻസേഴ്സ് മാത്രം റെക്കോർഡ് ചെയ്യുക. അപ്പോൾ വർക്കിംഗ് നോട്ട്സ് എന്താ ചെയ്യേണ്ടത്? നോക്കി, വർക്കിംഗ് നോട്ട്സ് ഷോൺ ഇൻ അപ്ലോഡഡ് എം ടി പി, അതായത് നമ്മുടെ എം ടി പി ആയിട്ട് കുറച്ച് എം ടി പി തന്നിരുന്നല്ലോ നേരത്തെ, അതിനകത്താണല്ലോ വർക്കിംഗ് നോട്ട്സ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മോക്ക് ടെസ്റ്റിൽ ചെയ്യേണ്ടി വരണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നങ്ങളായത്. അതിൽ തന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമുക്ക് നമ്മുടെ ഒരു കണ്ടോ എന്താണ് ഫോർ സ്റ്റുഡൻസ് അണ്ടർസ്റ്റാൻഡ്. കണ്ടോ, നമുക്ക് കുട്ടികൾക്കത് മനസ്സിലാവാനായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അത് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ വർക്കിംഗ് നോട്ട് ടൈപ്പ് ചെയ്യേണ്ട. പിന്നെന്താ ചെയ്യേണ്ടത് ആ സി പോയിന്റ് എന്ന് വായിച്ചു. ഓക്കെ, സെപ്പറേറ്റ് ഷീറ്റ് വിൽ ബി പ്രൊവൈഡഡ് ഇൻ ദ എക്സാമിനേഷൻ ഹോൾ ഫോർ റഫ് വർക്കിംഗ് വർക്ക്സ് ആൻഡ് കാൽക്കുലേഷൻസ്. അതായത് നമ്മുടെ കാൽക്കുലേഷൻസിനും വർക്കിംഗ്സിനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് പേപ്പർ തരും, ഫിസിക്കൽ പേപ്പർ തരും. അപ്പോൾ നമ്മുടെ വർക്കിംഗ് നോട്ട്സും കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട്, പ്രോപ്പറായിട്ട് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് എഴുതുക. അതിന് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് എഴുതുന്ന ഫ്രീ ആയിട്ടല്ലേ? അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ റഫ് പേപ്പർ തന്നിരുന്നു, അതിനകത്ത് എഴുതിയിട്ട് നമ്മളത് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും വാല്യൂ ചെയ്തായിട്ട് ഇല്ലേ, നമ്മൾ ജസ്റ്റ് ചുമ്മാ റഫായിട്ട് എന്തൊക്കെയോ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചാണ്. പക്ഷേ ഇവിടെ പ്രോപ്പറായിട്ട് അവർ പറയുന്നുണ്ട് സെപ്പറേറ്റ് ഷീറ്റ് വിൽ ബി ഗിവൺ, സെപ്പറേറ്റ് ഷീറ്റ് നമുക്ക് തരും. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ റഫ് കാൽക്കുലേഷൻസും വർക്കിംഗ് നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട്. എന്നിട്ട് കണ്ടോ, റഫ് ഷീറ്റ് ഷാൽ ബി ഹാൻഡഡ് ഓവർ ടു ദ ഇൻവിജിലേറ്റർ അറ്റ് ദ എൻഡ് ഓഫ് ദ എക്സാമിനേഷൻ. ദ റഫ് ഷീറ്റ് ഷാൽ ഫോം പാർട്ട് ഓഫ് എക്സാമിനേഷൻ റെക്കോർഡ്. നമ്മുടെ എക്സാമിനേഷൻ റെക്കോർഡിൻ്റെ ഒരു പാർട്ടായിട്ട് റഫ് ഷീറ്റ് കാൽക്കുലേറ്റ് ചെയ്യും. അതായത് ആ റഫ് ഷീറ്റിൽ കിടക്കുന്ന നമ്മുടെ വർക്കിംഗ്സ് കൂടി അവർ കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പ് പ്രോബ്ലംസിൻ്റെ സ്റ്റെപ്പ് മാർക്സ് നമുക്ക് കിട്ടും, ലാസ്റ്റ് വന്ന ഫൈനൽ ആൻസേഴ്സും കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് റഫായിട്ട് അതിൽ കാൽക്കുലേഷൻസ് നടത്താം. അതിനുശേഷം ഫൈനൽ ആൻസർ മാത്രം എന്ത് ചെയ്താൽ മതി, ആ തന്നിരിക്കുന്ന ആ ഒരു സ്പേസിൽ എഴുതിയാൽ മതി. അതിനുശേഷം ഈ റഫ് പേപ്പർ തിരിച്ച് ഹാൻഡ് ഓവർ ചെയ്യുക. ഇതും കൂടി ചേർത്തായിട്ടായിരിക്കും അവർ വാല്യൂ ചെയ്യുന്നത്. അങ്ങനെ റഫ് പേപ്പറിൽ കാൽക്കുലേഷൻ ചെയ്തിട്ട് അത് ഹാൻഡ് ഓവർ ചെയ്ത് അത് വാല്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ചടങ്ങിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഓക്കെ, നമുക്ക് നോക്കാം. ഇതെല്ലാം നമ്മുടെ ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. ഡിജിറ്റലൈസ്ഡ് ആയിട്ട് കൊണ്ടിരിക്കുന്ന വേൾഡിൽ നമ്മുടെ CMA ഗ്ലോബൽ ലെവൽ ഒരു കോഴ്സായിട്ട് എത്തിക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ്. പക്ഷേ ഒരു പ്രോപ്പർ മാനേജ്മെൻ്റ് ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാനുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കിയെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതായത് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് സമ്മപ്പ് ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു എം ടി പിയിൽ തന്നിരിക്കുന്ന രീതിയിൽ നിങ്ങൾ വർക്കിംഗ് നോട്ട്സൊന്നും അതുപോലെ പ്രോപ്പറായിട്ട് ടൈപ്പ് ചെയ്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഫൈനൽ ആൻസർ മാത്രം ടൈപ്പ് ചെയ്താൽ മതി. വർക്കിംഗ്സ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഒരു സെപ്പറേറ്റ് ഷീറ്റ് തരും, ആ ഷീറ്റിൽ എഴുതുക, ഷീറ്റ് തിരിച്ച് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം, അതുകൂടി വാല്യൂ ചെയ്യും. ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങളുടെ എക്സാമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസോ വേറെ എന്തെങ്കിലും വീഡിയോ സംശയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കോൺവെർസേഷൻ നടത്താൻ പറ്റും, ഡിസ്കഷൻ നടത്താൻ പറ്റും. എക്സാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് സോൾവിംഗ് ആണെങ്കിലോ അതെല്ലാം നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിനെ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അപ്ഡേറ്റ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, നമുക്കത് ചെയ്യാം. ഓക്കെ, നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം.